നിങ്ങളുടെ ഇഷ്ടപരമ്പരകളുടെ മുഴുവൻ എപ്പിസോഡുകളും ടെലികാസ്റ്റിന് ശേഷം എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ കാണൂ. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് മാത്രം സൗജന്യം. ചില ദിവസങ്ങളിൽ മകള് പോകുന്നത് ഒറ്റയ്ക്കല്ലേ, ചിലപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ, ചിലപ്പോ മാത്രം ഡോക്ടർ മോളെ കൂട്ടാറുണ്ട് അല്ലേ. ഞാൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയല്ലേ? എന്തിനാ എന്റെ മോളുടെ ഡീറ്റെയിൽസ് എടുക്കുന്നത്? പറയാന്ന് പറഞ്ഞില്ലേ എനിക്കൊരു ഹെൽപ്പ് കൂടെ ഡോക്ടർ ചെയ്തു തരണം. അതിനുവേണ്ട ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരേ ഒരു ഹെൽപ്പ്, നിർദോഷപരമായൊരു ഹെൽപ്പ്. ഞാൻ പറയുന്നൊരു കാര്യം ഡോക്ടർ ഒരാളെ ധരിപ്പിക്കണം. അതായത് വിലയേറിയ ഒരു ഇൻഫർമേഷൻ ഒരാൾക്ക് അങ്ങോട്ട് കൈമാറണം. അത്രമാത്രം ചെയ്തെന്നാ മതി. ചാരപ്രവർത്തനൊന്നും എനിക്ക് വശമില്ല. എന്നെ അതിന് പ്രതീക്ഷിക്കുക വേണ്ട. നിങ്ങൾ വേറെ ആരെങ്കിലും പോയി കാണു. പോരല്ലോ, ഇക്കാര്യത്തിലെ ഡോക്ടർ ലക്ഷ്മിക്ക് മാത്രം എന്നെ സഹായിക്കാൻ കഴിയുള്ളൂ. കാരണം നിങ്ങളുടെ ബന്ധപ്പെട്ട കേസായതുകൊണ്ട്. ഞാൻ ബന്ധപ്പെട്ട കേസോ? എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിശദമാക്കാം. കുഞ്ഞിനെ ചികിത്സിക്കാൻ ഡോക്ടർ എന്റെ സങ്കേതത്തിൽ വന്നപ്പോ അവിടെ വെച്ചൊരാളെ കണ്ടിരുന്നു. അത് എന്റെ ആളാണെന്ന് മറ്റൊരാളോട് പറയണം. ആരെക്കുറിച്ച് ആരോട് പറയണമെന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. പക്ഷേ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ആൾ വിശ്വസിക്കണമെങ്കിലേ ഡോക്ടർ തന്നെ അത് പറയണം. അവിടെയാണ് പ്രശ്നം. അപ്പൊ പിന്നെ ഡോക്ടർ സഹായം അല്ലാതെ പിന്നെ ഞാൻ ആരുടെ സഹായം തേടേണ്ടത്? എനിക്ക് ആരോട് ഒന്നും പറയാൻ കഴിയില്ല. അതിനൊട്ട് സമയമില്ല. ഈ ഫ്രോഡ് പണിയൊന്നും എന്റെ തൊഴിലല്ല. പ്ലീസ് എന്നെ എന്റെ കുടുംബത്തെ ഒന്ന് വെറുതെ വിട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഫ്രോഡ് പണിയൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ. പ്ലീസ്, ഒരിക്കൽ ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത വ്യക്തിയാ ഞാൻ. ആ സ്മരണ വെച്ചെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്. ഞാൻ പറയുന്ന മൂന്നാല് വാചകം ആ കുഞ്ഞിന്റെ ഡോക്ടർ ചികിത്സിച്ചതല്ലേ, അവന്റെ അമ്മയായ സുജാതയോട് പോയെന്ന് പറയണം. അതായത് ഡോക്ടർ ലക്ഷ്മി സുജാതയുടെ മകനെ ചികിത്സിച്ചു എന്നും അത് അഡ്വക്കേറ്റ് ആദം വക്കീലും അമ്മച്ചിയും പറഞ്ഞിട്ടാണെന്നും കുഞ്ഞ് അവരുടെ കസ്റ്റഡിയിലാണെന്നും അങ്ങ് പറഞ്ഞേച്ചാ മതി. വെരി സിമ്പിൾ അല്ലേ? ഇത് മനുഷ്യരെ തമ്മി തെളിക്കുന്ന പരിപാടിയല്ലേ, അതിന് എന്നെ കിട്ടില്ല. ഞാൻ പറയുന്നതനുസരിച്ചാലേ ഡാൻസ് പ്രാക്ടീസും കഴിഞ്ഞ് മോള് വീട്ടിലെത്തും. ഇല്ലെങ്കിലേ ഒരു ദിവസം മകൾ അങ്ങ് സ്വാഹാ പറയും. പറയുന്നതേ റൂബിയ, അത് ഡോക്ടർക്ക് നന്നായിട്ട് അറിയാലോ. പ്ലീസ്. No, please.